ക്യാപ്പ് ഈ വർഷം നിർത്താൻ പോകുന്നില്ല. ആഫ്രിക്കൻ നാവിഗേറ്ററാണ്, ഒഫീഷ്യൽ ഓതറൈസ്ഡ് ഏജന്റാണ് സി ജി എഫ് എൻ എസ് ചെയ്യുന്നതിൻ്റെ. ഇന്ന് ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിലുമായി ബന്ധപ്പെടുകയും നമ്മൾ അവരോട് ആധികാരികമായി തന്നെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോസസ്സിംഗ് വളരെ പെട്ടെന്നാക്കി ന്യൂസിലാൻഡിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും ആപ്ലിക്കൽ നാവിഗേറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ വീഡിയോയുമായി എത്തിയിരിക്കുന്നത് ഈ ഇടയായിട്ട് കുറച്ച് അധികം എൻക്വയറി വരുന്നുണ്ട്, ക്യാപ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ. അതിലൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, ഈ സെപ്റ്റംബറോടുകൂടി ന്യൂസിലാൻഡിൽ ക്യാപ്പ് അവസാനിക്കുകയാണ്, പകരം ഓസ്കി സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നാണ് അവരുടെ എല്ലാം സംശയം. ഇവർക്ക് എല്ലാവർക്കും ഈ സംശയത്തിന് ആസ്പദമായ ഇൻഫർമേഷൻ കിട്ടിയത് ഒരു ഏജൻസിയിൽ നിന്നാണ് അറിയുകയുണ്ടായി. അവർ നമ്മളെ സമീപിച്ചു, നമ്മൾക്ക് മെസ്സേജ് അയച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവരോട് പറഞ്ഞു നമുക്ക് അങ്ങനെ യാതൊരുവിധമായ വിവരവും കിട്ടിയിട്ടില്ല, നമ്മൾ അതിന് ആധികാരികമായി അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉത്തരം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് 21/3/2023 ഇന്ന് ന്യൂസിലാൻഡ് നഴ്സിംഗ് കൗൺസിലുമായി ബന്ധപ്പെടുകയും നമ്മൾ അവരോട് ആധികാരികമായി തന്നെ ചോദിക്കുകയുണ്ടായി ഈ ക്യാപ്പ് നിർത്താൻ പോവുകയാണോ എന്ന്. അതിനൊരു ഉത്തരമായി പറയുന്നത് ക്യാപ്പ് നിർത്തുമെന്നല്ല, ക്യാപ്പിൻ്റെ മോഡിഫിക്കേഷൻ വരികയാണ് എന്നും, എന്നാൽ 2023 2024 അതിനെക്കുറിച്ചുള്ള പ്രോസസ്സിംഗ് നടക്കുന്നതെന്നും, ക്യാപ്പിനോട് കൂടി തന്നെ ഓസ്കി കൂടി ആഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്നും അവരിങ്ങനെ പറയുകയുണ്ടായി. എന്നിരുന്നാൽ തന്നെയും ഇതുവരെയുള്ള ക്യാപ്പ് ഈ 2023 വരെ തുടരുകയും 2024 കൂടി ക്യാപ്പിൽ പല മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ക്യാപ്പ് ഇപ്പോൾ കുറച്ച് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതിന് കുറച്ചും കൂടെ മോഡിഫൈ ചെയ്തിട്ടുള്ള ക്യാപ്പായിരിക്കാം 2024 വരാൻ പോകുന്നത്. അതിനോട് ഓസ്കി ആഡ് ചെയ്യുമോ എന്നുള്ളത് കാര്യത്തിൽ അവർ ഉറപ്പ് പറയുന്നില്ല, എന്നാൽ ഓസ്കി ചെയ്യുന്നില്ല എന്നും പറയുന്നില്ല. എൻബ്ലക്സ് ആറിൻ്റെ കാര്യം ഒരു വിശദമായി ഒന്നും പറഞ്ഞില്ല, പക്ഷേ ഇതെല്ലാം പ്രോസസ്സിങ്ങിലാണ് എന്ന് പറഞ്ഞു. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഈ വർഷം ക്യാപ്പിന് യാതൊരുവിധമായ മാറ്റങ്ങളുമില്ല, എല്ലാവർക്കും ഈ വർഷം ക്യാപ്പ് ചെയ്യാൻ കഴിയും. അടുത്ത വർഷം 2024 കൂടി ക്യാപ്പിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആ മാറ്റങ്ങൾ ക്യാപ്പ് എടുത്ത് മാറ്റുന്നു എന്ന് ഉറപ്പ് പറയുന്നില്ല, ക്യാപ്പിൽ മാറ്റങ്ങൾ വരാം, ക്യാപ്പിൻ്റെ ഘടനയിൽ മാറ്റങ്ങൾ വരാം, എല്ലാ ചേഞ്ചസും ഉണ്ടാവും. അതുപോലെ തന്നെ ഓസ്കി ചിലപ്പോൾ ആഡ് ചെയ്യാം, അയൻഗ്ലക്സ് ആറിന് ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത് 2023 ഈ ക്യാപ്പ് ഇതേപോലെ തന്നെ തുടരും എന്നുള്ളത് മാത്രമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്യാപ്പുമായി ബന്ധപ്പെട്ടോ സി ജി എഫ് എൻ എസ് പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമ്മളാണ് ആപ്ലിക്കൻ നാവിഗേറ്ററാണ്, ഒഫീഷ്യൽ ഓതറൈസ്ഡ് ഏജൻ്റാണ് സി ജി എഫ് എൻ എസ് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് സി ജി എഫ് എൻ എസ് ചെയ്യുന്നതിനുള്ള എല്ലാ സഹായവും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യാം, ഫേസ്ബുക്കിലെ പേജുണ്ട്, ആപ്ലിക്കൻ നാവിഗേറ്റർ എന്ന പേജ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇതൊക്കെയാണ് നിങ്ങളോട് എനിക്ക് ഈ അവസരത്തിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ക്യാപ്പ് ഈ വർഷം നിർത്താൻ പോകുന്നില്ല, ഇത്ര തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളാരും വരയിടാവണ്ട, ഇപ്പോൾ ഡിസിഷൻ ലെറ്റർ കിട്ടിയവർക്കെല്ലാം ഈ ക്യാപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോസസ്സിംഗ് വളരെ പെട്ടെന്നാക്കി ന്യൂസിലാൻഡിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ എന്ത് ചെയ്യുക, പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഒഇടി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ക്യാപ് പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഒഇടി സ്റ്റാർട്ട് കംപ്ലീറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാപ് പ്രോസസ്സിംഗ് ചെയ്യാൻ കഴിയും. ഓക്കെ.